പറമ്പിൽ നിന്ന് ഒരു നിധികുംഭം കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നടന്നു പോകുന്ന വഴികളിൽ നിന്ന് ഒരു തരി പൊന്നെങ്കിലും വീണ് കിട്ടിയിരുന്നെങ്കിലെന്ന് ഒരിക്കലെങ്കിലും ആഗ്രഹിക്കാത്തവർ കുറവായിരിക്കും. അപ്പോൾ ഒരു ഗ്രാമം മുഴുവൻ ദിവസവും രക്തം കുഴിച്ചെടുക്കുന്നുവെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? മധ്യപ്രദേശിലെ പന്ന ജില്ലയിലാണ് പ്രായഭേദമന്യേ ജനങ്ങൾ രക്തവേട്ടയ്ക്കിറങ്ങുന്നത്. ഒരു രക്തം മൂലം ജീവിതം മാറിമറിഞ്ഞു വരും ഇവിടെ നിരവധിയാണ്. പന്ന രാജ്യത്തെ തന്നെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ്. അതീവ ദാരിദ്ര്യത്തിനൊപ്പം കുടിവെള്ള ലഭ്യതയും തൊഴിലില്ലായ്മയുമെല്ലാം ഇവിടുത്തെ ജനങ്ങളെ അലട്ടുന്നുണ്ട്. എന്നാൽ പന്നയുടെ മണ്ണിൽ വിളകൾക്കൊപ്പം വിളയുന്നതാകട്ടെ അസൽ രക്തങ്ങളാണ്. തങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്കിടയിലും ഈ ഗ്രാമത്തിൽ ഇവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് തന്നെ മണ്ണിനടിയിൽ ഒളിഞ്ഞുകിടക്കുന്ന രക്തങ്ങൾ ഒന്നു മാത്രമാണ്. നേരം പുലരുമ്പോൾ തന്നെ മണ്ണിനടിയിലെ രക്തം തേടി ഇവർ ഇറങ്ങുന്നു. മറ്റ് പല ജോലികൾ ചെയ്യുന്നവരും അതിനുശേഷം മണ്ണിൽ ഭാഗ്യം തേടി ഇറങ്ങുന്നവരാണ്. പ്രായഭേദമന്യാണ് ജനങ്ങൾ ഈ രക്തവേട്ടയ്ക്കിറങ്ങുന്നത്. പലർക്കും ഇത് വലിയ ലഹരിയാണ്. ചില സർക്കാർ ഉദ്യോഗസ്ഥർ പോലും ഇത്തരത്തിൽ രക്തം തേടി ഇറങ്ങാറുണ്ടെന്നതാണ് മറ്റൊരു സത്യം. യഥാർത്ഥത്തിൽ ഒരു ലോട്ടറി എടുക്കും പോലെ തന്നെയാണ് ഈ സംഭവം. ചിലരെ ഭാഗ്യം കടാക്ഷിക്കും. അങ്ങനെ കടാക്ഷിച്ചാൽ ജീവിതം രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാം. വല്ലപ്പോഴുമേ ഒരു രക്തം ലഭിക്കുമെങ്കിലും അവ സർക്കാർ ഓഫീസിലേൽപ്പിച്ചാൽ റോയൽറ്റിയും ടാക്സും കിഴിച്ച് നല്ലൊരു തുക കയ്യിൽ കിട്ടും. പണ്ട് കാലം മുതൽക്കേ തന്നെ നിരവധി പേർക്ക് ഇത്തരത്തിൽ രക്തങ്ങൾ ലഭിച്ചു വരുന്നുണ്ട്. അന്ന് അവയുടെ വില കുറവായിരുന്നെങ്കിൽ ഇന്ന് ചെറിയ ക്യാരറ്റ് രക്തത്തിന് പോലും മികച്ച വില ലഭിക്കുന്നുണ്ടെന്നാണ് പന്നയിലെ ജനങ്ങൾ പറയുന്നത്. കഴുത്തറ്റും കടത്തിൽ മുങ്ങിയ നിരവധി പേർ ഇത്തരത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ടത്രേ. രക്തം കൊണ്ടുണ്ടാക്കിയ പണം കൊണ്ട് ഖനികൾ വാങ്ങിയവരും ഇവിടെ നിരവധിയാണ്. പന്നയിലെ ഏതാണ്ട് എല്ലാ ഖനികളും സർക്കാർ അധീനതയിലാണ്. വളരെ കുറച്ച് മൈനുകൾ മാത്രമേ സ്വകാര്യ വ്യക്തികൾക്ക് അനുവദിച്ചിട്ടുള്ളൂ. രാജ്യത്തെ ഒരേ ഒരു മെക്കനൈസ്ഡ് രക്തഖനി സ്ഥിതി ചെയ്യുന്നതും പന്ന ജില്ലയിലാണ്. അതേസമയം പന്നയിൽ നിന്ന് ലഭിച്ച രക്തങ്ങളിൽ പലതും സർക്കാർ ഓഫീസിലെത്തുന്നില്ല എന്ന ഒരു കാര്യവുമുണ്ട്. ഗ്രാമത്തിലുള്ളവർ കുഴിച്ചെടുക്കുന്ന രക്തം കരിഞ്ചന്തയിൽ കൊടുത്താൽ സർക്കാർ നൽകുന്നതിനേക്കാൾ കൂടുതൽ പണം ലഭിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ പലരും ഈ മാർഗമാണ് സ്വീകരിക്കുന്നത്. പന്ന കടുവ സങ്കേതം സ്ഥിതി ചെയ്യുന്ന മേഖലയായതിനാൽ രക്തങ്ങൾ കുഴിച്ചെടുക്കാനുള്ള നിയന്ത്രണങ്ങൾ ജനങ്ങളെ വലയ്ക്കുന്നുണ്ടെങ്കിലും അവർ പിന്തിരിയാൻ തയ്യാറല്ല. അവർ ഇപ്പോഴും മണ്ണിൽ ഭാഗ്യം തേടിക്കൊണ്ടേയിരിക്കുകയാണ്.